സഹനതയുടെ ഒടുവിലത്തെ ആണിക്കല്ലും ഇളക്കിക്കൊണ്ട് മണ്ണുമാന്തികൾ മുന്നേറുകയാണ്. എനിക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണീരെങ്കിലും പൊഴിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയെങ്കിലും ഞാൻ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ആയതിനാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എന്നോട് ക്ഷമിച്ചേക്കുക. അന്നം വിളയിക്കേണ്ട പാടത്താണ് നീ അഹങ്കാരത്തിൻ്റെ കരിങ്കല്ല് പാകിയത്. പരിശുദ്ധമായ നിന്റെ കാൽപാദങ്ങളിൽ മണ്ണ് പറ്റാതിരിക്കാൻ നീ ആകാശം മുട്ടെ വീട് കെട്ടി. കുടിവെള്ളമില്ലെങ്കിലും നിന്റെ ഫോണിന് റേഞ്ച് കിട്ടിയാൽ മതിയെന്ന് വിശ്വസിച്ചു. എന്നിട്ടെന്തായി? മുറ്റമില്ലാത്ത നിന്റെ കുട്ടികൾ കണ്ണാടിക്കൂട്ടിലെ അലങ്കാര മത്സ്യങ്ങളെപ്പോലെ മുക്കളയിട്ടു. എന്നിട്ടും നീ തിരിച്ചറിയുന്നില്ല. നീ നികത്തിയ ഓരോ ചതുപ്പ് നിലങ്ങളും നിന്റെ തൊണ്ടയിൽ വരൾച്ചയുടെ വേരിറക്കുമ്പോൾ ചുണ്ട് നനക്കാൻ എവിടെ നിന്നാണ് ഞാൻ നിനക്ക് വെള്ളം തരിക? എൻ്റെ ഉറവക്കണ്ണുകളൊക്കെയും ഉരുക്ക് കമ്പികൾ കൊണ്ട് നീ കുത്തിപ്പൊട്ടിച്ചില്ലേ? കുന്നുകിളച്ചു മാറ്റി പകരം ടവറുകൾ നട്ടുപിടിപ്പിച്ചപ്പോൾ ഭൂമിയിൽ സ്വർഗം വിളയുമെന്ന് നീയും കിനാവ് കണ്ടു. മാമുണ്ണാൻ മടിച്ച നിന്റെ മക്കൾക്ക് അമ്പിളിമാവന് പകരം ടവറുകളിലെ തിരിയിലെരിയുന്ന അപായത്തിൻ്റെ ചുവപ്പ് കാട്ടി നീ ഊട്ടാൻ ശ്രമിച്ചു. മനുഷ്യവിരോധികൾ ചീറ്റിവിടുന്ന റേഡിയേഷൻ്റെ കമ്പിളി പുതച്ച് നീയും കുടുംബവും ഉറക്കിനു വേണ്ടി കൈകാലിട്ടടിച്ചു. എന്നിട്ടുമെന്തേ നീ നിന്റെ അകക്കണ്ണ് തുറക്കാത്തത്? രാവിൻ്റെ ഏതോ യാമങ്ങളിൽ കുന്നിൻപുറത്ത് നിന്ന് കൂവിക്കൊണ്ടിരുന്ന സൂത്രശാലിയായ ആ പഴയ കുറുക്കച്ചൻ ഇന്നെവിടെയാണ്? ക്രിസ്തുവിൻ്റെയും കൃഷ്ണൻ്റെയും മുത്തുനബിയുടെയും തലോടലേറ്റ നമ്മുടെ അണ്ണാരക്കണ്ണന്മാർ പാലായനം ചെയ്യുന്നത് എങ്ങോട്ടാണ്? പകലന്തിയോളം വിയർപ്പൊഴുക്കി പണിയെടുക്കുന്ന ചുമട്ടുകാരൻ്റെ ചുമലിലിരുന്ന് പുന്നാരം ചൊല്ലിയ ആ അങ്ങാടിക്കുരുവികൾ എങ്ങോട്ടേക്കാണ് പറന്നുപോയത്? എന്നിട്ടും കാറ്റിനോടും വെളിച്ചത്തോടും നീ കലഹിക്കുന്നു. ഓരോ ഇലപ്പച്ചയും കരിച്ചു കളയുന്നു. ഇനി വയ്യ. മണ്ണിനെയും മനുഷ്യനെയും സകല ജീവജാലങ്ങളെയും സ്നേഹിക്കുന്ന ഒടുവിലത്തെ മനുഷ്യന് വേണ്ടി ഞാൻ പ്രതികരിക്കുകയാണ്. ആയതിനാൽ എൻ്റെ കുട്ടികളെ, പൂക്കളെ, പൂമ്പാറ്റകളെ എന്നോട് ക്ഷമിച്ചേക്കുക. പകയുണ്ട് ഭൂമിക്ക്, പുഴകൾക്ക്, മലകൾക്ക്, പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക്, പുഴകൾക്ക്, മലകൾക്ക്, പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്.